പിന്നെ സംസാരിച്ചത് നമ്മളെ ഹാമിംഗ് ബൗണ്ടിനെ പറ്റിയാണ്. അതെ. എന്തായാലും ഓർമ്മ ഉണ്ടോ? ആ ഒരു മിനിറ്റ് പറ. ആ അതെ, അല്ല അതല്ല, അതാണോ മാഷ് ഉദ്ദേശിച്ചത് എന്നാണ് എന്നെ ചോദിച്ചത്. അതെ അതെ, ഞാനൊരു കാര്യം, ഞാൻ പയ്യനോടേക്ക് വിളിച്ചു, ഞാൻ ക്ലാസ്സിലാ. ആ വൈകുന്നേരം വിളിക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, പക്ഷെ നോക്കണം. ഓക്കെ. ഓക്കെ, ഹാമിംഗ് ബൗണ്ട് എന്ന് പറയുന്ന കാര്യം സിയിലുള്ള എലമെന്റ്സിന്റെ ഒരു ബൗണ്ടാണ് പറഞ്ഞത്. മോഡ് സിയുടെ ഒരു അപ്പർ ബൗണ്ടിനെ പറ്റിയാണ് സംസാരിച്ചത്. സോ വി യെസ്റ്റർഡേ വി ഹാവ് പ്രൂവ് ദാറ്റ് മോഡ് സി ഈസ് നത്തിങ് ബട്ട് സിഗ്മ ഐ ഈക്വൽ ടു 0 ടു ടി എൻ സി എൻ സി ഐ. ദിസ് ഈസ് ദ തിങ് ദാറ്റ് വി ഹാവ് ഡിസ്കസ്ഡ് യെസ്റ്റർഡേ, യു റിമെമ്പർ ദാറ്റ്. ഓക്കെ. So this gives us a bound. Now what p nu arinadu distance inde aagirunnathu. Eh, forward inde distance less than equal to 2t plus 1 aagumbulla upper bound alle idu. 2t plus 1 allengi 2t plus 2. Ha ha, that's adhe. Okay, linear chord with a distance with a length n and distance d. Now, is it possible for to find this k using these two what these two variables? This was the thing last day we have asked. Okay. Okay. So obviously it is easy there. Now, if you assume that this is equal to l, now because C, the number of elements in C is of the, it is of the form sum k 2 power, so this is less than or equal to l. So you choose this maximum kind of thing, maximum k, so that means k is equal to log l to the base 2. So this is quite easy, isn't it? So this will be the dimension of upper floor, okay, or lower floor of that dimension. Okay, so this always we can say k will be less than or equal to this kind of thing. Okay, so now, so this is the thing, this is what we call a Hamming bound. Okay, so let us see another bound. What is another bound? Suppose that C is a linear chord. Okay, so for nkd linear code, okay. Wait. Okay, nkd linear code. Now, suppose that you have given an NKD linear code. Okay. Now, what is the parity check matrix of this linear code? Or how that look like? What is the order of the parity check matrix? Can you guess?
n by k n by k alla n minus k varu ah so it is n by n minus k okay not only that what is a little bit more important is there d minus 1 what rows of h which are linearly independent okay adhe okay now because each row in h is of length n minus k okay each row in h is of length n minus k isn't it remember that every d minus row of h is linearly independent that's for sure isn't it adhe okay break aanu sir hello enda varpaana netinde enikkum break aavunnundu ivade undu കേക്കാലോ അല്ലേ ആ ഇപ്പൊ കേക്കാം ആ ഞാൻ ഓക്കെ പക്ഷെ ഈ എന്താ പറയാ എന്തായിരിക്കും ഓരോ റോയുടെ ലെങ്ത് n മൈനസ് k ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാവുന്ന ഒരു കാര്യം ഈ എച്ചില് എൻ മൈനസ് കെ റോസിനേക്കാളും കൂടുതലായിട്ട് ലീനിയർലി ഇൻഡിപെൻഡന്റ് റോസ് ഉണ്ടാകത്തില്ല എന്നാണ് ആ ശരിയല്ലേ ഓക്കെ സോ ഡി മൈനസ് വൺ എന്ന് പറയുന്നത് ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ മൈനസ് കെ എൻ മൈനസ് കെ ആണ് ഓക്കെ ഓർ കെ ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ മൈനസ് ഡി പ്ലസ് വൺ okay so for every linear code we have d minus 1 is less than or equal to n minus k okay we say that this is nothing but singleton bound singleton bound സിംഗിൾട്ടൺ ബൗണ്ട് എന്താ അങ്ങനെ പേര് വരാൻ കാരണം ഇത് മറ്റേത് ഹാമിംഗ് ബൗണ്ട് എന്ന് പറയുമ്പോ ഹാമിംഗ് കണ്ടുപിടിച്ചതായിരിക്കാം ഇത് ഇതേ ഇത് നമ്മളാകെ എന്നും കെയും മാത്രം ഈ മൂന്നെണ്ണം മാത്രമുള്ള ഒരു സംവിധാനമാണ് അതായിരിക്കാം എനിക്ക് എന്തുകൊണ്ടാവെന്ന് ചോദിച്ചാൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഓക്കെ അപ്പൊ രണ്ടു തരത്തിലുള്ള സ്നേഹ പറഞ്ഞെങ്കിൽ രണ്ടു തരത്തിലുള്ള ബൗണ്ട് പഠിച്ചു ഹാമിംഗ് ബൗണ്ടും സിംഗിൾട്ടൺ ബൗണ്ടും പഠിച്ചു ഹാമിംഗ് ബൗണ്ട് സിംഗിൾട്ടൺ ബൗണ്ടും പഠിച്ചു വിച്ച് വൺ വിൽ ബി സ്ട്രോങ്ങർ വിച്ച് വൺ വിൽ ബി വീക്കർ ദിസ് ഇസ് ദ ക്വസ്റ്റ്യൻ ഓക്കെ So you assume that 15 and d is equal to 9. Oh, d is equal to 5. I just follow the same. Okay. N is equal to 15. D is equal to 5. Now, by singleton bound, it says that the dimension. What will be dimension? Less than or equal to 11. K is equal to? Less than or equal to 11. K is equal less than or equal to 11.
Okay. Mm-hmm. Now, now let us go to this Hamming bond. Hamming bond. Hamming bond and the requirement. ആ കൂട്ടാൻ പറ്റൂ എന്നാ കൂട്ടു കൂട്ടു ഓക്കെ പ്രയാസമല്ലേ ടൂ ഡേയ്സ് ഫിഫ്റ്റീൻ ഒക്കെ വരുമ്പോൾ പ്രയാസമല്ലേ ഓക്കെ ഹാമിംഗ് ബൗണ്ട് സേസ് ദാറ്റ് കെ ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 9 ഓക്കെ ഹാമിംഗ് ബൗണ്ട് പ്ലസ് ഓക്കെ അപ്പൊ ഇതാണ് ഈ ഹാമിംഗ് ബൗണ്ടും സിംഗിൾട്ടൺ ബൗണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഓക്കെ പക്ഷെ ഇപ്പൊ നിങ്ങൾ നിങ്ങൾ പറഞ്ഞൊരു പ്രശ്നം അവിടെയുണ്ട് എന്താ ഹാമിംഗ് ബൗണ്ട് കണ്ടുപിടിക്കുന്ന കാൽക്കുലേഷന്റെ ഒരു ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത് ഓർക്കുക അപ്പൊ നമ്മൾ ബേസിക്കലി നമുക്ക് എളുപ്പത്തിന് പോകാനായിട്ട് നമ്മൾ തൽക്കാലം സിംഗിൾട്ടൺ ബൗണ്ടിലേക്ക് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം പക്ഷെ എല്ലാം ഉണ്ട് എന്ന് മറക്കരുത് ഓക്കെ സോ എ ലീനിയർ കോഡ് എ ലീനിയർ കോഡ് എൻ കെ ഡി എ ലീനിയർ കോഡ് എൻ കെ ഡി ഇസ് സെറ്റ് ടു ബി എ സാർ ഒരു മിനിറ്റ് ഓ ഹാമിംഗ് കോഡിൽ അപ്പൊ നമുക്ക് ഡി തന്നില്ലല്ലോ കണ്ടുപിടിക്കാൻ ഡി ഉണ്ടായിരുന്നു ഡി ഡി എന്ന് പറയുന്നത് അല്ല ഏത് എടുക്കാം ടു ടി പ്ലസ് വൺ എടുക്കും ടു ടി പ്ലസ് ടു കൊടുക്കും ഓടും ഈവണും വരുന്ന വ്യത്യാസത്തിലാണ് അല്ലെ ആ നമ്പർ കിട്ടുന്ന പോലെ എടുക്കണം A linear for NKD is said to be a maximum distance separable. Maximum distance separable. Maximum distance separable code. Code. Maximum distance separable code. If D is equal to n minus k plus 1. Allengil, or k is equal to n minus d plus 1. Okay. Oh, he bound attain jena samayit. Ah. Mm. Okay. Distances. Okay. അപ്പൊ നമുക്ക് സപ്പോസ് ദാറ്റ് യു ഹാവ് ഗിവൻ മാക്സിമം എന്താ പറയാ മാക്സിമം അല്ല ലീനിയർ കോഡ് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക എൻ കെ ഡി ലീനിയർ കോഡ് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക ഓക്കെ സപ്പോസ് യു ഹാവ് ഗിവൺ എൻ കെ ഡി ലീനിയർ ഓക്കെ എൻ ലീനിയർ കോഡ് ഈസ് ഗിവൺ ഓക്കെ അസ്യൂം ഫസ്റ്റ് കേസ് ഇസ് യു അസ്യൂം ദാറ്റ് ഡി ഇസ് ഈക്വൽ ടു എൻ മൈനസ് കെ പ്ലസ് വൺ Then just now we said that what we are saying is every n minus k rows of every n minus k rows of parity check matching is linearly independent alla adu prove cheyanam adu prove cheyanamallo D equal to n minus k plus 1 അല്ലേ അതെ അപ്പൊ d minus 1 എന്നാ k minus n minus k അല്ലേ അതെ അപ്പൊ d minus 1 റോസ് എല്ലാം ഇൻഡിപെൻഡന്റ് എന്ന് പറയുമ്പോൾ k minus 1 റോസ് എല്ലാം ഇൻഡിപെൻഡന്റ് അല്ലേ ഓക്കെ ഓക്കെ അതപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ തിയറത്തിന്റെ അതെ നേരത്തെ അതായത് സിംഗിൾട്ടൺ ബൗണ്ടിന്റെ തിയറം അല്ല പറയുന്നത് അതിന് മുന്നേ പറഞ്ഞ തിയറമാണ് പറയുന്നത് ആ ഓക്കെ സോ n minus k റോസ് ഓഫ് പാരിറ്റി ചെക്ക് മാട്രിക്സ് ആർ ഈക്വൽ ഈ ലീനിയർലി ഇൻഡിപെൻഡന്റ് അല്ലേ ആ Okay, so this implies this one. Mm. Seriously? Mm.
If every n minus rows of parametric matrices are linearly independent, then we can say that n is less than or equal to d is equal to n minus k plus 1. D is less than or equal to. Yeah. ഇനി എന്റെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ വാണ്ടഡ് ടു ഷോ ദാറ്റ് ദിസ് വൺ ഹൗ വിൽ ബി ഷോ ദാറ്റ് വി നോ ദാറ്റ് ഡി ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ മൈനസ് ഡി ആണോ എൻ മൈനസ് കെ ആണോ സർ ഏതാണെങ്കിലും കുഴപ്പമില്ല അല്ല നമുക്കിപ്പോ അറിയാവുന്നത് എൻ മൈനസ് കെ റോസ് എല്ലാം ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണെന്ന് അറിയാം ഡിസ്റ്റൻസ് ഡി ആയത് കാരണം ഓൾറെഡി നമുക്കറിയാം ഡി മൈനസ് വൺ എല്ലാം ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ് അപ്പൊ n മൈനസ് k ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു d മൈനസ് 1 ആണ് ഇപ്പൊ നമ്മുടെ ഉള്ളത് സോ ദിസ് ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു d മൈനസ് 1 ആണ് ഞാൻ ഉദ്ദേശിച്ചത് അല്ല അല്ല ഈ ഇനീക്വാളിറ്റി അല്ല ഞാൻ ഉദ്ദേശിച്ചത് n മൈനസ് k ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു d മൈനസ് 1 എന്ന് ഇപ്പൊ ഉണ്ട് n മൈനസ് k ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു d മൈനസ് 1 നമ്മൾ ഓൾറെഡി അല്ല അതാണ് ഇപ്പൊ ഇവിടുന്ന് കിട്ടുന്നത് തൊട്ട് മുന്നേ പറയുന്നത് ദിസ് ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൻ മൈനസ് കെ ടുഗദർ ദിസ് ഈസ് ഈക്വൽ ഓക്കെ സോ യു ഹാവ് ടു റൈറ്റ് ദാറ്റ് നൗ സോ ദിസ് ഈസ് ഈക്വൽ സോ സോ ഇഫ് ഡി ഈസ് ഈക്വൽ ടു എൻ മൈനസ് കെ പ്ലസ് വൺ ഇഫ് ആൻഡ് ഓൺലി ഇഫ് എവറി എൻ മൈനസ് കെ റോസ് ഓഫ് പാരാമെട്രിക് മാട്രിക്സ് ആർ ലീനിയർലി ഇൻഡിപെൻഡന്റ് നൗ വാട്ട് കാൻ യു സേ Okay, now, what can you say about the generator matrix now? Hello? ഇന്നലെ ആലോചിച്ചായിരുന്നു എനിക്ക് കിട്ടിയില്ല ഏഹ് സാർ ഇന്നലെ നോക്കി വരാൻ പറഞ്ഞില്ലേ അല്ല കുഴപ്പമില്ല n മൈനസ് കെ റോസ് ഓഫ് പാരാമെട്രിക് മാട്രിക്സ് ആർ ലീനിയർലി ഇൻഡിപെൻഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാറ്റ് ഈസ് ഇഫ് ആൻഡ് ഓൺലി ഇഫ് അതൊക്കെയാണ് കാരണം നമ്മൾ അവര് ജനറേറ്റർ മാട്രിക്സ് ഇൻഡിപെൻഡന്റ് നാലാമത്തെ കണ്ടീഷൻ ദാറ്റ് മീൻസ് ദിസ് ഈസ് ഇഫ് ആൻഡ് ഓൺലി ഇഫ് ദിസ് വൺ ഇഫ് ആൻഡ് ഓൺലി ഇഫ് ദിസ് വൺ ഓക്കെ Now, C is MDN. So, because if D equal to N minus K plus 1, then C is MDN. C is MDN by definition, D minus K plus N plus 1. N minus D plus 1. Or N minus K plus 1. Whatever it may be. Okay? So, this is the theorem that we have said. A linear code is given below. Okay? C is given a linear code for a linear code C is the following are equal okay okay Now, let us see this. Suppose that you have a MDS. I'm going to ask N, K, D, MDS. Given a linear code is N, K, D, MDS. That is, it is of the form N, comma, K, comma, N minus K N plus 1. That is the dual. I'm going to ask you. So the dual. C per. N, I ask you. അതെ എന്തായാലും ഇത് എൻ ആയിരിക്കണം പിന്നെ എൻ മൈനസ് കെ ആയിരിക്കണം കെ ആയിരിക്കണം എൻ മൈനസ് കെ ആയിരിക്കണം കെ പ്ലസ് വൺ ആയിരിക്കും അതെ ഓക്കെ സോ ദിസ് ഇസ് എ കുറവ് ഓക്കെ അപ്പൊ ഇനി എന്താ പ്രശ്നം ശരിക്കും നമുക്ക് Okay, why we found out all this kind of thing? What was our basic issue?
our basic issue is to find out a linear code. Oh. Isn't it? നമ്മുടെ ബേസിക് ആയുള്ള ഇഷ്യൂ എന്നുവെച്ചാൽ ലീനിയർ കോഡ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്കൊരു എങ്ങനെ ആയിരിക്കും കണ്ടുപിടിക്കാൻ പറ്റുക? N equal to 15. N equal to 15. D equal to 9. D equal to 5. Okay. D equal to 5 on angle. Is it possible to create a linear code in this fashion? N K D. ഇങ്ങനത്തെ ഒരു കോഡ് പോസിബിൾ അല്ല. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് ഒരു ലോയർ ബൗണ്ട്, ഒരു അപ്പർ ബൗണ്ട് പറയാൻ പറ്റും. മറ്റേ എന്താണ് സിംഗിൾ ടൺ ബൗണ്ട് കൊണ്ട് ഒരു അപ്പർ ബൗണ്ട് പറയാൻ പറ്റും, പക്ഷെ അതൊരു അതുകൊണ്ട് തന്നെ ഇത് ഒരു പ്രശ്നമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു പോസിബിലിറ്റി റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും. ഫിഫ്റ്റീൻ എന്താ പറയാ, ടെൻ ഫൈവ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു കോഡ് കണ്ടുപിടിക്കണമെങ്കിലോ? ഹാമിംഗ് ബോണ്ട് അറിയില്ല. ഇതിന്റെ ഹാമിംഗ് ബൗണ്ട് അറിയില്ല. ഹാമിംഗ് ബൗണ്ട് അപ്പൊ എന്താ ഇങ്ങനത്തെ ഒരു കോഡ് പോസിബിൾ ആണ്. ഓക്കെ, പോസിബിൾ ആകാം. അങ്ങനെ പറയാൻ പറ്റുമോ? കാരണം ഹാമിംഗ് ബൗണ്ട് ലീസ്റ്റ് അപ്പർ ബൗണ്ടാണെന്ന് നമുക്കറിയില്ലല്ലോ. ഇപ്പൊ നമുക്കറിയാവുന്നതനുസരിച്ച് ഇപ്പൊ അതാണല്ലോ ലീസ്റ്റ് അപ്പർ ബൗണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ അറിയാവുന്ന ഒരു സംവിധാനത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. പോസിബിൾ ആകാന്നല്ലേ നമുക്കറിയൂ. അതിന് താഴേക്കല്ലേ ഇതൊരു കേയും എടുക്കണം നിർബന്ധമില്ലല്ലോ. അതിന് സംഭവം എന്താണെന്നറിയോ? എന്താണ് ഹാമിംഗ് ബൗണ്ട് പറയുന്നത് നമുക്ക് നോക്കാം. ഒന്നുകൂടെ വായിച്ചു. നിങ്ങള് ഇവിടുത്തെ കാർഡിനാലിറ്റി ഓഫ് സി എന്ന് പറയുന്നത് ഒരു വളരെ ഇഷ്യൂ തന്നെയാണ്. ദിസ് ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൽ എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞത് ഇത് ഫോം ടു കെ ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു എൽ. ഓക്കെ, ഇത് എട്ട് എന്ന് പറയുന്നത് എൽ ഈക്വൽ ടു എയ്റ്റ് ആണ്. സോ ടു റേസ് ടു കെ ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു, സോ ദാറ്റ് ഇസ് ഈക്വൽ ടു ടു ക്യൂബ്. സോ ദാറ്റ് ഇസ് അതാ അത് നിങ്ങൾ സോൾവ് ചെയ്ത് എടുത്ത പോരെ. അല്ല, എല്ലാത്ര നയനായിരുന്നു അല്ലേ? എൽ നയനാണല്ലോ.
എൽ നയൻ ആണല്ലോ. ഇപ്പൊ ടൂ റേസ്റ്റ് കെ ഇസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 10. അതായത് കാർഡിനാലിറ്റി ഓഫ് സി യിൽ ഉണ്ടാകാൻ പറ്റുന്ന എലമെന്റ്സിന്റെ എണ്ണത്തെ പറ്റി ഞാൻ സംസാരിക്കുന്നത്. ടൂ റേസ്റ്റ് കെ ദാറ്റ് ഇസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 9. ഓക്കെ, നമ്മൾ ടൂ റേസ്റ്റ് കെ ലെസ് ദാൻ ഓർ ഈക്വൽ ടു 9 എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ അപ്പർ ബൗണ്ട് ആണ് എടുക്കുന്നത്. ദിസ് അപ്പർ ബൗണ്ട് ദാറ്റ് ഷുഡ് ബി ലെസ് ദാൻ ഓർ ഈക്വൽ ടു 8 നൗ, ബിക്കോസ് സി കണ്ടെയ്ൻസ് 2 പവർ നമ്പർ ഓഫ് എലമെന്റ്സ്. So 2 raised to k is equal to 8 or equal to 2 raised to 3. So k is equal to 3. ഇങ്ങനെയാണ് ഒരു ഒരു കണക്ക്. ആ എന്നോട് ചോദിച്ചത് ഇതാണല്ലേ, ഇവിടെ ഡയമെൻഷൻ 3 അല്ല പറയുന്നത്, ഡയമെൻഷൻ 8 ആണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ബേസിക്കലി ഇത് കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതായത് അങ്ങനെ ഒരു കോഡ് ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഒരു കോഡ് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് കുറച്ചൊരു പ്രശ്നമുണ്ട്. ഈ ഡയമെൻഷൻ 8 ആണ് വിചാരിക്കണല്ലോ. അങ്ങനെയാണെങ്കിൽ സീനകത്ത് എത്ര എലമെന്റ്സ് വേണം? 2 raised to 8 എലമെന്റ്സ് വേണം. ഈ 15 ലെങ്ത് കൊണ്ട് നമ്മൾ 2 raised to 8 ഉണ്ടാക്കുമ്പോഴേ 8 ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കും. അത് 15 എലമെന്റ് കൊണ്ടല്ല, 2 raised to 15 നമ്പർ ഓഫ് എലമെന്റ്സ് ആണ്. ഇതില് 8 എടുത്താൽ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആവുമോന്ന്, അല്ല 2 raised to 8 എടുത്താൽ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആവുമോന്നാണോ ചോദിക്കുന്നത്? അത് എപ്പോഴും ആവുമല്ലോ. 2 raised to 15 നമ്പർ ഓഫ് എലമെന്റ്സ്, 2 raised to 8 ഡൈമെൻഷൻ 8 ആണല്ലോ. കെ എന്ന് പറയുന്നത് 2 8 നമുക്ക് നോക്കാം. നമുക്ക് അപ്പൊ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കോഡ് ഉണ്ടോ എന്ന്, 15 8 15 ഞാൻ നേരത്തെ പറഞ്ഞത് 15 8 5 എന്ന് പറയുന്ന ഒരു മാത്സ് കോഡ് എങ്ങനെ കണ്ടുപിടിക്കാന്നുള്ളതാണ്. ഏറ്റവും എളുപ്പം പാരസിറ്റിക് മാട്രിക്സ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. പാരസിറ്റിക് മാട്രിക്സ്, ഓക്കെ. എന്താ പാരസിറ്റിക് മാട്രിക്സ്? ഇവിടെ പാരസിറ്റിക് മാട്രിക്സിന്റെ റാങ്ക് എത്രയായിരിക്കും? n-k ആണ്, n-k-b ആണ് അല്ലേ. പാരസിറ്റിക് മാട്രിക്സിന്റെ റാങ്ക് എന്ന് പറയുന്നത് n-k ആണ്. ഇവിടെ എത്രയാണ്? 7 ആണ്, ശരിയല്ലേ? എന്ത് ചെയ്യണം അപ്പൊ? എന്താ ചെയ്യണ്ടേ? അപ്പൊ ഇത് നമ്മൾ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ. യു ഫൈൻഡ് n വെക്ടേഴ്സ്, ഓക്കെ, ഓഫ് ലെങ്ത്, ലെങ്ത് n-k. ഇങ്ങനെ ആവുന്ന തരത്തിൽ നിങ്ങളൊരു വെക്ടർ കണ്ടുപിടിച്ചാൽ അല്ലെ. ഇത് വലിയ കാര്യമൊന്നുമില്ല, നേരത്തെ പറഞ്ഞ സാധനത്തിന് നമ്മൾ ഒന്നുകൂടെ ഒന്ന് പറത്തി പറഞ്ഞു എന്നുള്ളത്. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു പ്രോബ്ലം അങ്ങ് ചെയ്ത് നോക്കാം. പറ്റുമോ നോക്കാം നമുക്ക്. ഓക്കെ, നമുക്ക് പറ്റുമോ നോക്കാം. കാരണം ഇതിനകത്ത് ഒത്തിരി രസമായിട്ട് അവ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു മാട്രിക്സ് ഉണ്ടാക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, നിങ്ങളോട് പറഞ്ഞേക്കുന്ന ഒരു ലീനിയർ കോഡ് ഉണ്ടാക്കാനാണ്, ഇന്ന തരത്തിലുള്ള ലീനിയർ കോഡ് എന്നല്ല പറഞ്ഞേക്കുന്നത്, ഒരു ലീനിയർ കോഡ് ഉണ്ടാക്കാനാണ് പറഞ്ഞേക്കുന്നത്. സപ്പോസ് ദാറ്റ് യു ഹാവ് n ഈസ് ഈക്വൽ ടു 15, k ഈസ് ഈക്വൽ ടു 6 ആൻഡ് d ഈസ് ഈക്വൽ ടു 9. ഓക്കെ, പുതിയതാണോ? പുതിയ അത് എക്സാമ്പിൾ ചെയ്ത് നോക്കാം. പുതിയതാ n ഈക്വൽ ടു, അപ്പൊ അത് നമ്മൾ നോക്കുന്നില്ല. 15 8 5. ഞാനിപ്പോ ഇതെന്താ പറയുക, ചെയ്യുന്നത് അത് നോക്കാം. നമുക്ക് അതും ചെയ്യാം. നമുക്കിപ്പോ ഈ ഒരേ എക്സാമ്പിൾ വെച്ചിട്ടാണ് ഇവര് പല കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ അടിച്ചു നിൽക്കുന്നത്. n ഈസ് ഈക്വൽ ടു 15, k ഈസ് ഈക്വൽ ടു 6 ആൻഡ് d ഈക്വൽ ടു 9.
and t equal to 5, sorry. D equal to 9 ആവോ വളരെ പോണം. D equal to 5. അപ്പോൾ ഇവിടെ r എത്രയാണ്? അടുത്ത n minus k ആണ്. അല്ലേ? 9 ആണ്. n minus k ആണ്, 9 ആണ്. അപ്പൊ നമുക്ക് എന്താ കണ്ടുപിടിക്കണ്ടേ? എന്താ കണ്ടുപിടിക്കണ്ടേ? അതല്ല നമുക്കൊരു പാരിറ്റിക് മാട്രിക്സ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വി ഹാവ് ടു ഫൈൻഡ് 15 നോൺ സീറോ വെക്ടർസ് അല്ലേ? Of length etra? 9. Length 9. Length 9. With the property that any four of this, alle? Property that 5 minus 1 in that any 5 minus 1 equal 4 of this ലീനിയർലി ഇൻഡിപെൻഡന്റ് അല്ലേ? അപ്പൊ നമുക്ക് നമുക്ക് ഇനി എത്ര വെക്ടർ കൂടെ കണ്ടു. അപ്പൊ നമുക്ക് എത്ര ഈ പാരിറ്റിക് മാട്രിക്സിന്റെ റാങ്ക് എത്രയാ? 9 ബൈ ആണോ? മറ്റേതിന്റെ 6 അല്ലേ? അപ്പൊ ഇവിടെ 15 by 9 കൊടുക്കുന്ന ഐ എന്നുള്ള ഫോമല്ലേ സാർ? കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ 9 by 9 നോക്കിയാ പോരെ? നമ്മൾ ചെയ്യുന്നത് നിങ്ങളെ കൊടുക്കുകയും ചെയ്യുന്ന തമ്മിൽ അങ്ങനെ രണ്ടാണ്. നേരത്തെ ചെയ്യുന്നത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോണത് ഒരു ലീനിയർ കോഡ് പ്രിപ്പയർ ചെയ്യാം. നിങ്ങൾ ലീനിയർ കോഡ് ഉണ്ടാക്കുമ്പോൾ ബാക്കിയുള്ള 6 കണ്ടുപിടിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞാൽ ശരിയാവും. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പൊ എന്താ ചെയ്യുക? നിങ്ങൾ പാരിറ്റിക് മാട്രിക്സ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് 9 by 9 വെർട്ടെക്സ് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഇങ്ങനെ എഴുതാം. I 9. ഓക്കെ, അതെങ്ങനെ എഴുതിയാലും കുഴപ്പമില്ലെന്നേ. അത് നിങ്ങൾ തിരിച്ചു മറിച്ച് എഴുതിയാലും കുഴപ്പമില്ല. നിങ്ങൾ ഞാൻ പറയുന്ന നിങ്ങള് പാരിറ്റിക്സ്, ഞാൻ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ലീനിയർ കോഡിന് പാരിറ്റിക്സ് മാട്രിക്സ് ഉണ്ടാക്കാൻ ഇവിടെ ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോണത് അതല്ല. നമുക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഒരു എൻ കേറി ലീനിയർ കോഡ് ഉണ്ടാക്കാണ്. അത് എളുപ്പത്തിൽ നമുക്ക് ആകെ അറിയാവുന്ന ആദ്യത്തെ ഒരെണ്ണം അവിടെ എഴുതി വെച്ചു. ഇനിയിപ്പോ എന്താ വേണ്ടത്? ഇനി 6 കോളം കൂടെ കണ്ടുപിടിക്കണം. അല്ല, 6 കോളം കൂടെ കണ്ടുപിടിക്കണം. 6 കോളം കണ്ടുപിടിക്കണം എന്ന് പറയുമ്പോൾ എന്താണ്? ഏത് നാണയത്തിന്റെ ലീനിയർ കോമ്പിനേഷൻ എടുത്താലും അത് 0 ആവാൻ. ശരിയല്ലേ? ആണോ? ഓക്കെ, അപ്പൊ ഞാന് എനിക്ക് ഇങ്ങനെ ഒരു കോഡ് ആഡ് ചെയ്യാലോ. 1 1 1 ഓക്കെ. ഇപ്പോഴും ഇപ്പം I 9 + 1 ഇത് കിട്ടി. ഓക്കെ, ഇത് ഇപ്പൊ ഐ ഇപ്പൊ എന്താ ദിസ് ഈസ് ഓഫ് ദ 10 by 9 ലീനിയർ കോഡാണ് ഇപ്പൊ ഇത്രയും. ഇപ്പോഴും ഏത് നാളിനും എടുത്താലും ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ്, ശരിയാണല്ലോ? ഏത് നാളിനും എടുത്താലും ഇത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ്. ഇനി എന്ത് ചെയ്താൽ മതി? ഒരു പൊസിഷൻ മാറ്റുക. അപ്പൊ ഞാൻ അവര് ചെയ്ത പോലെ തന്നെ ചെയ്യാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ചിലപ്പോ ആവശ്യം വന്നാലും ഇനിയും നേരത്തെ സ്നേഹ പറഞ്ഞോണത്ത് ഒരു പൊസിഷൻ മാറ്റി എഴുതി
Okay. Okay. Ini. So nama apa nama nama ganjil itu? Ini yang dia. Ini perasaan aja. Ini ramalan ada tali. Ini ramalan ada tali. Linear combination zero awal itu. Ini ramalan perasaan ramalan ada tali. Linear combination zero awal itu. Ini tiga orang kuda zero awal itu. Ini tiga berapa orang kuda zero awal itu. Alah, ceri alah. Ada apa lagi? Cara kan zero kau tu orang yang lo. Ah, zero kau tu. Zero one. One kau tu. Zero one. Aje ke zero. Alam tu alah zero. Last one. Ciri aku. Eh? Alah, alam tu. Ipeh dia alam tu kau tu one one ali. சரி அவு சரி, நாலு வேறு linearly independent அவு மனத்திரையில் last area row இல்லே அதில் 4th entry 1 ஆயிக்கழ்ஞால் இப்பு நம்மல் 7-4 rows முட ஆடியத்து கழ்ஞால் வாப்புல் வாப்புல் எல்லையில் ஒன்று சிவாயிக் கிஷ்மில் இந்த okay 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 ஓகே, இனி அர்த்தையில் சூசி. நீ நன்னம் முடக்க வேண்டுவில்லே. இது நன்னம் முடக்க வேண்டும். அதான். பிரச்சம் நம்ம் கொடியுக் காரியாக அடுவைக்கியாம். பாத்தும். இப்பா, அல்ரடி. இது அப்பு நிக்கட்டே. இது ஒழியுவே. இவ்வடம்பர் எத்திக்கையின்னப்போ. Padimuuna vectors yang aku berikan adalah sama, alah. Ini per ini padimuuna vectors ini linear combination yang aku berikan. Hello. Ah, ini padimuuna vectors. Ada. Zero ini, ini berapa orang lah pampang orang vectors. Zero itu berapa orang? Berapa orang pampang orang orang? Ah. Okay. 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 Nampaknya Hamming bound itu baru ni, apa namanya? Noku Hamming bound ni, entah itu ni, ah formula itu baru Hamming bound ni, mod C is less than or equal to 2^15, alah. Alah, mod C ini 2^15 is less than or equal to, alah. 2^15 is divided by, apa aru? Function K equal to 0 to 2. 15 0 NCC 2 LCM அல்லா, நமக்கு அவளம் பெரிக்கும் அம்மா, நமக்கு இது இதுத்தாலும் மதி சிங்கள் டன் அல்லா, இப்பு பந்தர்ணன் வாவும் பிடி பந்தர்ணனத்தில் காரியாக நாம் சாரிக்கும் நான் சிலையில்லா நமக்கு பந்தர்ணன் கிட்டி இப்பு, இதுவில் வாயாக இது spanned in spacing எத்தரன் வந்தாவு? இது பெற்றான் வந்தாவு? ஆ, அதை அப்பா, எம்மில் எடமேன் நான் மாட்டாம் பெட்டும் நான் ஜோகிக்கும் two raised to 12 this is 12 by 9
നമുക്ക് ഇതല്ല ഞാൻ ചോദിച്ചത്, ഇത് 12/9 ആണ്. അപ്പൊ ഇതൊരു ലീനിയർ കോഡ് ഉണ്ടായിരിക്കും. ഏതാ ഇതൊരു ലീനിയർ കോഡ് ഉണ്ടായി. അത് ഏതാ? അത് അത് കാർഡിനാലിറ്റി ഓഫ് സി എന്ന് പറയുന്നത് എത്രയായി? 2:9 ആണ്. ആ 2:12 ആയി. ഓക്കെ, 2:12 ആയി. അപ്പം എന്താ ഇനിയിപ്പോ നമ്മൾ പറയുന്നത്? എന്താ 2:12 ആയി? അത് മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇപ്പൊ നമ്മൾ റൂൾ ഔട്ട് ചെയ്യുന്ന പോസിബിലിറ്റീസ് ഏതൊക്കെയാ? ഇത്രയും പേര് നമുക്ക് റൂൾ ഔട്ട് ചെയ്യാമെന്നല്ലേ? ഇത്രയും പേരെന്ന് മാത്രമല്ല, ഇതിന്റെ ലീനിയർ കോമ്പിനേഷൻസ് ഉണ്ട്. നമ്മള് ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇതിനകത്ത് ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളെ നമ്മൾ ചോദിക്കുന്നുള്ളൂ. ലീനിയർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ യു പ്ലസ് വി അതൊഴിവാക്കും, യു പ്ലസ് വി പ്ലസ് ഡബ്ല്യു ഒഴിവാക്കും. നമ്മൾ ഈ പറയുന്നത് നമ്മൾ ഹാമിംഗ് ബൗണ്ടിന്റെ ഡിസ്റ്റൻസ് പറയുന്നത് എങ്ങനെയാ? 2:12 ഡിവൈഡഡ് ബൈ എത്രയാ? 12 0 12 1 അല്ലേ 12 2. ഇത് എവിടം വരെ പോകും? ടൂ അല്ലല്ലോ, ത്രീ കൂടെ പോകണമല്ലോ. മൂന്നെണ്ണം എടുക്കൂലെ? ഈ ടി എന്ന് പറയുന്നത് നമ്മുടെ ഡിസ്റ്റൻസിനെ എഴുതുന്ന ഫോർമാറ്റ് അല്ലേ? അതെ. ഫൈവ് എന്ന് പറഞ്ഞാൽ നമുക്ക് 2 × 2+1 എന്നല്ലേ? അതെ അതെ. അപ്പം 2t+1 ആണ്. അപ്പൊ ഇത് t+1 ആണ്. 2t+1 എന്ന് പറയുമ്പോൾ 3t+2. അപ്പൊ ടി ഈസ് ഈക്വൽ ടു എവിടെ വരെ വരാം? കുറച്ച് പറയും. ടി 2 ആണ്. ത്രീ വരത്തില്ലേ? എനിക്ക് എവിടെ കുഴപ്പം പറ്റില്ല. ഇതെന്താ സംഭവിക്കാം? 2t+1 5 ആയിട്ട് എടുക്കാം. അപ്പൊ എന്താ സംഭവിക്കാം? t=2 അല്ലേ? ഇനി 2t+2 = 5 എടുക്കുക. അതെങ്ങനെ എടുക്കുന്നേ? രണ്ടും എടുക്കാം. ഓക്കെ, ശരി ശരി. ഓക്കെ, ഓക്കെ. അപ്പൊ നമുക്ക് ഒരു മിനിറ്റ്. ഓക്കെ, അപ്പൊ നമുക്ക് ആകെ മൊത്തം ഉള്ളായിരുന്ന വെക്റ്റർ എന്ന് പറയുന്നത് 2:2 പറയാം. ഇങ്ങനെയാണ് പറയാം. നമ്മളിപ്പോ 12 വെക്റ്റർ ചൂസ് ചെയ്തിട്ടുണ്ട്. 12 വെക്റ്ററും ഇനി അതിന്റെ ലീനിയർ കോമ്പിനേഷൻസും വരരുത്. 12 വെക്റ്ററും ഇതിന്റെ ലീനിയർ കോമ്പിനേഷനും വരരുത്. ഇനിയിപ്പോ ബേസിക് ആയിട്ട് ഇതിന് ഇതിന്റെ ലീനിയർ കോമ്പിനേഷൻ ഇല്ലാത്ത വെക്റ്റേഴ്സ് വേണം വരാൻ. അതെങ്ങനെ എടുക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വേണമെങ്കിൽ 0 1 കണ്ടുപിടിക്കാൻ പാട് തന്നെയാണ്. പക്ഷെ ഞാൻ നമ്മളെ നേരത്തെ പറഞ്ഞിടക്ക നമ്മുടെ ഉദ്ദേശം ലീനിയർ കോഡ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മളേ ഇങ്ങനത്തെ ഒരു കോഡ് ഉണ്ടാവുമോ? ചുമ്മാ ചോദിക്കാം. 15 12 6 5 ആയിട്ടൊരു കോഡ് ഉണ്ടാവും. അതല്ലേ ഇപ്പൊ നമ്മൾക്ക് കിട്ടിയത്? അതെ,
lower bound atrayana nan choikkunnu single bound ennu parayanathu k ide aa k 6 aa singleton bound 8 alle n minus t plus 1 d minus 1 is so 4 is less than or equal to n minus t adu seriyana okay appo ini engane artham ivana 15 6 5 നോക്കുന്ന സമയത്തെ ആ ആദ്യം നമ്മൾ ആയി 9 ഫിക്സ് ചെയ്തു ആ അടുത്തത് നമ്മൾ നോക്കുന്നത് ഇനിയിപ്പം 4 1 എങ്കിലും വേണം അല്ലെങ്കിൽ നമ്മൾ ആ 3 1 കൾ ആയി 9 ൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ലീനിയർ കോമ്പിനേഷൻ ആ അതെ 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 ആ അപ്പൊ ഈ 4 1 വെച്ചിട്ടുള്ള ഇനി ബാക്കിയുള്ളവർ തമ്മിൽ ലീനിയർ കോമ്പിനേഷൻ ആവാത്ത പോലെ നമ്മൾ നോക്കിയാൽ മതിയല്ലോ മതി അപ്പൊ ഇങ്ങനെ നോക്കി വരുമ്പോ ഇതൊന്ന് എഴുതിയിട്ട് ശരിയാണോ എന്ന് നോക്കാവോ ഓ 1111 ബാക്കിയെല്ലാം സീറോ രണ്ട് പൊസിഷൻ നീക്കി 1111 ബാക്കി സീറോ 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 1111 ബാക്കിയെല്ലാം സീറോ വീണ്ടും രണ്ട് നീക്കി അപ്പൊ സീറോ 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 1111 സീറോ ആ ഇനി വീണ്ടും രണ്ട് നീക്കുമ്പോ 1000 അല്ല ഞാൻ സാറിന് നടുവിലേതൊന്നും എഴുതിയിട്ടില്ല പിന്നെ രണ്ട് പൊസിഷൻ നീക്കിയിട്ട് 4 1 അതാകുമ്പം മീറ്റ് ചെയ്യില്ലല്ലോ കാരണം ഇവര് ആഡ് ചെയ്ത് വരുമ്പോ നമുക്ക് 110011 കിട്ടും അഗൈൻ അതൊരു 4 ലെറ്റർ ആയി ഇനി അതിനോട് സീറോ കിട്ടണമെങ്കിൽ വീണ്ടും നമ്മൾ ആരെങ്കിലും 3 പേരെ അടിയേണ്ടി 4 പേരെ അടിയേണ്ടി വരില്ലേ അല്ല സാർ ഇത് ആക്ച്വലി ഈ വെക്റ്റർ എന്ന് പറയുന്നത് അല്ല ഇത് പക്ഷെ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആയോ നാല് പേരല്ലേ ആവണുള്ളൂ ഇത് അഞ്ചു പേര് ചേരുന്നത് ഈ വെക്റ്റർ എന്ന് പറയുമ്പോ ഈ വെക്റ്റർ ഉൾക്കൊള്ളില്ലേ ഇപ്പൊ സാർ എഴുതിയ ലീനിയർ കോമ്പിനേഷൻ 5 പേരുണ്ട് ഇല്ല 10 11 12 ഈ 12 ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുന്നത് ഇനി ഞാൻ വീണ്ടും രണ്ട് പൊസിഷൻ നീക്കി വീണ്ടും ഒന്നുകൂടെ നീക്കി അങ്ങനെ കിട്ടുന്നവരെ നീക്കൊണ്ടിരിക്കാം പത്ത് പേരെ തന്നെ അല്ല ഒരു മിനിറ്റ് ഒന്നുകൂടെ നീക്കാൻ ശരിയാവോ എന്ന് നോക്കട്ടെ
ഇവിടത്തെ നീ ജസ്റ്റ് ഒന്നും ഒന്ന് ചാടിച്ചുള്ളൂ അല്ലേ? ലാസ്റ്റത്തെ ഇപ്പോ അവിടുത്തെ പോലെ രണ്ട് രണ്ട് ചാടിച്ചില്ലേ? രണ്ട് ചാടിക്കണം. ആ രണ്ടെണ്ണം ഞാൻ വെട്ടിക്കളഞ്ഞു, അത് എനിക്ക് സുഖം പോരാ. ഒന്ന് നോക്കട്ടെ. അത്ര എളുപ്പമുള്ള പണിയല്ല. അല്ല, നമ്മൾ ഈ ആദ്യത്തെ അഴുതപ്പോ പ്രശ്നമില്ലെന്ന് മനസ്സിലായി, രണ്ടാമത്തെ അഴുതപ്പോഴും പ്രശ്നം വരില്ല അല്ലേ? ആദ്യത്തെ നാല് മൂന്നാമത്തിന്റെ കൂടെ പ്രശ്നം വരില്ല. പിന്നെ ഇത് ആഡ് ചെയ്തപ്പോൾ നമുക്ക് പിന്നെയും നാല് വണ്ണം നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ പ്രശ്നം വരില്ല. പിന്നെ അടുത്തത് ഞാൻ അടിക്കുന്നത് 4 0 4 1 0. അപ്പൊ നമ്മള് ആദ്യത്തെ കൂടെ പ്രശ്നമില്ല. പിന്നെ ഈ 4 1 0 ബാക്കിയെല്ലാം അതിന്റെ കൂടെ ആഡ് ചെയ്യുമ്പോഴും അഗൈൻ 8 1 വരുന്നുണ്ട്. അപ്പൊ പ്രശ്നമില്ല. പിന്നെ രണ്ടാമത്തെ കൂടെ ആഡ് ചെയ്യുമ്പോൾ എനിക്ക് പ്രശ്നം ഉണ്ടാക്കും തോന്നിയില്ല. ആ അതിനുശേഷം ഞാൻ വെട്ടി. പിന്നെ ആ രണ്ടെണ്ണം ഇപ്പൊ ഞാൻ നോക്കിയിട്ടില്ല, ഇപ്പൊ ഞാൻ വേറെയാണ് നോക്കുന്നത്. പിന്നെ നോക്കിയത് ഇപ്പൊ സാർ എഴുതിയിട്ടുള്ള എന്റെ ലാസ്റ്റ് റോ, അതായത് 1 1 ബാക്കി 0 1 1, അത് നോക്കിയപ്പോ ആദ്യത്തെ രണ്ടെണ്ണത്തിന്റെ കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് 4 വട്ട് വരും. അപ്പൊ പ്രശ്നമില്ല. പിന്നെ രണ്ടാമത്തെ കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് 4 1 4 അല്ല, അതിന് കൂടുതൽ വണ്ണം. അപ്പൊ പ്രശ്നമില്ല. പിന്നെ 3 കൂടെ ചെയ്യുമ്പോഴും അതിൽ കൂടുതൽ വണ്ണുണ്ട്. അപ്പൊ പ്രശ്നമില്ല. അപ്പൊ ഇതുകൂടെ നമുക്ക് കേട്ടാ. ഇപ്പൊ 9 10 11 12 13 ആയി. ഇനി രണ്ടെണ്ണം കൂടെ കിട്ടണം. അപ്പൊ നമ്മള് പിന്നെ ഞാൻ ചെയ്തത് 2 0 2 1 2 0 2 1 1 0 2 0 അങ്ങനെ. അപ്പൊ ഇത് ആദ്യത്തിന്റെ കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതൽ വണ്ണുണ്ട്. രണ്ടാമത്തെ കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ 2 1 ഉള്ളൂ അല്ലേ? 2 1 ഉള്ളൂ. അപ്പൊ പക്ഷെ അത് ശരിയാവില്ല. അപ്പൊ ഈ കോൾ എടുക്കാൻ നമുക്ക് പറ്റില്ല. 0 0 1 1 0 0 1 1 അങ്ങനെ എടുത്താലോ? 0 0 1 1 0 0 1 1 0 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
പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇതുകൂടെ എടുക്കാം അല്ലേ? എടുക്കാം. സാറ് വന്നോ? അല്ല എന്നാ സാറ് പറഞ്ഞു. അല്ല നിങ്ങൾ ചെയ്തു ഇപ്പൊ സംഭവം എന്താ അറിയാം, നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റി ധാരണ ഉണ്ടല്ലോ അല്ലെ. ഈ പാരന്തീസിസ് മാട്രിക്സ് അല്ല കണ്ടുപിടിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്, കോഡ് കോഡാണ് കണ്ടുപിടിക്കേണ്ടത്. അല്ലെങ്കിൽ ആ എന്താ പറയാ കോഡിന്റെ ബേസിസ് കണ്ടുപിടിച്ചാലും മതി. അല്ല ഈ ഇപ്പൊ നമുക്ക് പാരന്തീസിസ് എക്സിൽ എക്സ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ തിരിച്ചു എഴുതിയിട്ട് ഐ കിട്ടിയാൽ നമുക്ക് ആയല്ലോ. അപ്പൊ ഇനി നമുക്ക് നോക്കാം. ആ വേണം. അപ്പൊ ഇപ്പൊ നീ പറഞ്ഞതിൽ ഞാൻ ആ ലാസ്റ്റ് ഉള്ള സ്ഥാനത്ത് വൺ കൊടുക്കാണ്, ബാക്കിയെല്ലാം സെയിം. സീറോ സീറോ വൺ വൺ അങ്ങനെ കൊടുത്ത ഇതിന്റെ കൂടെ പ്രശ്നം. അപ്പം സീറോ സീറോ വൺ സീറോ വൺ സീറോ
ഹലോ അതെ സർ ആ പറയും സർ അതിപ്പോ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ ഓ പറ്റും അല്ല അത് കണ്ടുപിടിക്കാൻ കിട്ടിയാ മതി കണ്ടുപിടിച്ചാ മതി എന്നിട്ട് അതിൽ നിന്നും നിങ്ങൾ മറ്റേ കോളം ആക്കിയാൽ മതി എന്താ പറയാ ജനറേറ്റർ മാട്രിക്സോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങൾ കണ്ടുപിടിക്കാൻ അറിയാലോ അത് ചെയ്താൽ മതി അപ്പൊ ഇതിനൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കോഡ് പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല എന്ന് മനസ്സിലായിട്ടുണ്ടാവുന്നു മനസ്സിലായി ഇതാണ് ഇതിന് ബുദ്ധിമുട്ട് അപ്പൊ നമ്മൾ നേരത്തെ നമ്മുടെ ഒരു പ്രശ്നം കോഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അപ്പൊ കെ എൻ ഡി യു നമുക്ക് വിഷയം ഒന്നുമല്ല ബട്ട് വി വാണ്ടഡ് ടു മേക്ക് വാണ്ടഡ് ടു ക്രിയേറ്റ് എ കോഡ് that seems to be difficult. Okay. That is a difficult point of thing. But we have given two bounds now. And that is one Hamming bound or one singleton bound. Singleton bound. Okay. Now, I'll get out of the class. Namala Chia of the Chicken. Christian Matter, Namaka bound to Variam, but you are not. Basically, number of Deja. നമുക്ക് നോക്കാം അതായിരിക്കും അടുത്ത ക്ലാസ് ചെയ്യണം അടുത്ത ക്ലാസ് ചെയ്യാം ഓക്കെ നമ്മൾ ഈ ഇത്ര ഇങ്ങനത്തെ ഒരു പ്രോബ്ലം കോഡ് കണ്ടുപിടിക്കാൻ പറഞ്ഞ എൻട്രി 15 ഒക്കെ ആകുമ്പോ ഇതിനൊരു ആസക്തി ഇതുവരെ നമുക്ക് ഈസി ആയിട്ടുള്ള മെത്തേഡുകൾ ഒന്നുമില്ല 99 ഒരു 12 13 കണ്ടുപിടിച്ച് 15 കണ്ടുപിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇഷ്യൂസ് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കാം എല്ലാവർക്കും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ വിഷയം അപ്പൊ അതിരിക്കട്ടെ അവിടെ നമുക്ക് അത് നോക്കാം എന്താ അപ്പൊ അങ്ങനെയാണ് മൺഡേ നമുക്ക് നോക്കാം അതായത് നമ്മൾ പരീക്ഷയ്ക്ക് ഇരുന്ന് എഴുതുമ്പോഴും നമ്മൾ ഇങ്ങനത്തെ കോഡ് പ്രിപ്പയർ ചെയ്യാനുള്ള പരീക്ഷയ്ക്ക് എങ്ങനെ ചോദ്യം വന്നാണ് പാരിറ്റിക്സ് നിന്ന് നിങ്ങൾ എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് മറക്കരുത് അപ്പൊ സമയം എടുക്കും എന്നുള്ളത് മറക്കരുത് അപ്പൊ ഇതാണ് ഇതിനകത്ത് ഇഷ്യൂസ് എന്ന് പറയുന്നത് ഓക്കെ അപ്പോ അടുത്ത ക്ലാസ് എത്ര മണിക്കാ പറഞ്ഞിട്ടില്ല കുഴപ്പമൊന്നുമില്ല വേറെ വേറെ എന്തെങ്കിലും ചോദിക്കാറുണ്ടെങ്കിൽ ചോദിക്കാം അല്ലെങ്കിൽ നിർത്താം എന്നാ പേര് നിർത്താം അല്ലേ അല്ലെ ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ സെക്കൻഡ് ഇയർ ഡിഗ്രി കഴിഞ്ഞപ്പോ നിങ്ങൾ ന്യൂമറിക്കൽ അനാലിസിസ് എന്ന് പറയുന്ന പേപ്പറിലാണ് ന്യൂമറിക്കലായിട്ട് വർക്ക് ചെയ്തത് പിന്നെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ കമ്പ്യൂട്ടേഷൻ പരിപാടികളൊന്നും നടത്തിയിട്ടില്ല നമുക്ക് ലീനിയർ സ്പേസ് അറിയാം വെക്റ്റർ സ്പേസ് അറിയാം നിങ്ങൾ എല്ലാ വെക്റ്റർ സ്പേസിനും ബേസിസ് വി വൺ വി ടു വി എൻ എന്നാണ് എടുത്താൽ സോൾവ് ചെയ്യാം പക്ഷെ ഒരു പർട്ടിക്കുലർ ആയിട്ട് ഒരു ബേസിസ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നൗ വി ആർ ഇൻ എ ട്രബിൾ അതാണ് ഇപ്പൊ സംഭവിക്കുന്നത് അതല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇത് പെട്ടെന്ന് ചെയ്യാനായിട്ട് മാർഗങ്ങളുണ്ട് അതൊന്നും ആലോചിച്ചാൽ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് എന്റെ വിശ്വാസം ഇത്രയും പണിയെടുക്കാതെ സംഭവം ഈസി സിമ്പിൾ ആയിട്ട് ചെയ്തു പോകാൻ പറ്റും പക്ഷെ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബുദ്ധിമുട്ടുണ്ടാകുമായിരിക്കും ഓക്കെ സാറില്ല ഇത് എല്ലാവരും ആലോചിക്കണം പരീക്ഷയ്ക്ക് വരുന്നതാണ് എങ്ങാനും വന്നു പോയാൽ ഈ പ്രോബ്ലം നേരത്തെ ആദ്യത്തെ സൊല്യൂഷൻ ആയിട്ട് എഴുതി വെക്കരുത് ആരും ആദ്യം കണക്ക് തെറ്റിപ്പോയാൽ പിന്നെ നമ്മുടെ മൈൻഡ് സെറ്റ് വേണം അതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ പിന്നെ മണ്ടേ സ്നേഹ അതിന്റെ റിപ്പോർട്ടും തരണം കേട്ടോ ഓ വെള്ളിയാഴ്ച അല്ലേ